Claiming an Education by Andrew Rich. It's about the author. Andrew Rich, the renowned poet, essayist, and political activist for women, who famously defined herself as woman, lesbian, and feminist. So she said that she's a lesbian and feminist. Then she won Yale Series of Young Poets Award for her book A Change in Bird in 1951, and her second collection of poetry entitled The Diamond Cutters was published in 1955. Then Rich won the 1974 National Book Award for Dividing Into the Wreck in 1973. In the 1970s, when Rich emerged as a radical feminist, she famously stated that the way we live in a patriarchal society is dangerous for humanity. So the patriarchal society means the male-dominated society. So Rich said that this male-dominated society is dangerous for humanities. Then humanity suffered because of this anti-male bias. Then Rich was a famous poet, and she published 5 volumes of prose as well. Then Rich, claiming an education, is a convocation speech delivered in September 1977 to the graduating women students of Douglas College, New Jersey, USA. It speaks about the importance of claiming versus receiving an education, a dilemma faced in most schools and curriculums across the world. As many others believe, Rich explains that being educated is a right, and therefore both women and men should claim that right. So Rich said that education is a right, and we need to claim that. And speech titled Claiming an Education was first published and printed in the magazine The Common Woman in 1977, and eventually reprinted in the collection on Lies, Secrets, and Silence, Selected Prose, 1966-1978. In this important essay, Andrew Rich argues that education entails being responsible for oneself, not just for women, but for all students. Her emphasis is on clear thinking, active discussion, and the intellectual and imaginative capacities to the persuader that new ideas might be true. So Rich importance kodukkunna karyangal, clear thinking, active discussion, and intellectual and imaginative capacity. Then Rich, a well-known feminist, has written numerous essays and many volumes of poetry, including The Necessities of Life, Leaflets, The Will to Change, An Atlas of the Difficult World. Then we already said that the Claiming an Education, a talk given in the Douglas College Convocation in 1977, was printed in magazine The Common Woman in 1977. Next, we are going to the text. For this convocation, I plan to separate my remarks into 2 parts. Some thoughts about you, the women students here, and some thoughts about us who teach in a women's college. But ultimately, those 2 parts are indivisible. If university education means anything beyond the processing of human being into expected roles through credit hours, tests, and grades, and I believe that in women's college especially it might mean much more. It implies an ethical and intellectual contract between teacher and student. This contract must remain intuitive, dynamic, unwritten, but we must turn to it again and again if learning is to be reclaimed from the depersonalizing and cheapening pressures of the present day academic scene. So she said that I am decided to separate this speech into 2 parts. അതായത് 2 parts ആയിട്ട് പറയാനാണ് റിച്ച് ആഗ്രഹിക്കുന്നത്. The first part for students and the second part for the teachers who teach in the women's college. Then Rich says about the academic processes. അവിടെ പറയുന്നുണ്ട്, റിച്ച് പറയുന്നു ക്രെഡിറ്റ് അവേഴ്സ് അതുപോലെ തന്നെ ഗ്രേഡ് ഇതിനൊക്കെ ബേസിലാണ് നമ്മുടെ
യൂണിവേഴ്സിറ്റി എഡ്യൂക്കേഷൻ ഇപ്പോൾ ഉള്ളത്. സോ ഇങ്ങനെയൊക്കെ ആയിരുന്നാലും ദർ ഇസ് എ ലിങ്ക് ഓർ കണക്ഷൻ ബിറ്റ്വീൻ ദ ടീച്ചർ ആൻഡ് സ്റ്റുഡൻസ്. ഒരു കോൺട്രാക്റ്റ് ഉണ്ട് നമ്മുടെ ടീച്ചർ ആൻഡ് സ്റ്റുഡൻസിൻ്റെ ഇടയിൽ, ആൻഡ് ദിസ് കോൺട്രാക്ട് മസ്റ്റ് ബി ഇൻറ്റുറ്റീവ്, ഡൈനാമിക് ആൻഡ് അൺറിട്ടൺ. ദെൻ ദ ഫസ്റ്റ് തിങ് ഐ വാണ്ട് ടു സേ ടു യു who are students in that you can't afford to think of being here to receive an education. You will do much better to think of being here to claim one. So, ആദ്യം തന്നെ സ്റ്റുഡൻസിൻ്റെ ഭാഗമാണ് പറയുന്നത്. സ്റ്റുഡൻസിനോട് പറയുന്നു, നിങ്ങൾ ഒരിക്കലും എഡ്യൂക്കേഷൻ റിസീവ് ചെയ്യാനായിട്ട് ഇങ്ങോട്ട് വരരുത്, യു ഷുഡ് ക്ലെയിം ഇറ്റ്. വൺ ഓഫ് ദി ഡിക്ഷണറി ഡെഫിനിഷൻ ഓഫ് ദി വേർബ് ടു ക്ലെയിം ഈസ് ടു ടേക്ക് as rightful owner, to assert in the face of possible contradiction. Then to claim means adu namukku avakashapettada nu parna nammal adu vaangikkunu adinaya nammal claim nu paraya adhaaya nammal avakasham unnayikkunu. Receive means endana, just nammal receive means sweekarikkunu. To receive is to come into possession of, to act as a receptacle or container for, to accept as authoritative or true. The difference is that between being acting and being acted upon, and for women it can literally mean the difference between life and death. We claiming the receiving in the oru artham aayittu ivide parayunnathu, the first one is acting and the second one is being acted upon. മീൻസ് ഫസ്റ്റ് വൺ ആക്ടിങ്, അതായത് പ്രവർത്തിക്കുക, അതായത് നമ്മൾ ക്ലെയിം ചെയ്യണ അവകാശം ഉന്നയിക്കുകയാണ്. സോ നമ്മൾ എന്ത് ചെയ്യുന്ന, നമ്മൾ സിൻസിയറായിട്ട് നമ്മൾ അതിനെ വേണ്ടി പ്രവർത്തിക്കുന്നു. ദെൻ ബീയിങ് ആക്റ്റഡ് അപ്പോൺ, അതായത് നമ്മൾ പ്രവർത്തിക്കുക എന്നുള്ളൊരു വ്യത്യാസം, നമ്മൾ പ്രവർത്തിപ്പിക്കുകയാണ്. കാരണം നമ്മൾക്കത് അവർ തരുന്നു, വേണമെങ്കിൽ വേണം വേണ്ടെങ്കിൽ വേണ്ട എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിലാണ് നമ്മൾ റിസീവിങ്ങിൽ വരുന്നത്. വിമൻ സ്റ്റുഡൻസിന് അതിൻ്റെ ഡിഫറൻസ് എന്ന് പറയുന്നത് ലൈഫ് ആൻഡ് ഡെത്താണ്. അപ്പോൾ സ്ത്രീകൾക്കാകുമ്പോൾ നമുക്ക് മനസ്സിലാവും ലൈഫ് ആൻഡ് ഡെത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്ത്രീകൾ ചിലർ ചോദിച്ചു വാങ്ങുന്നു എനിക്ക് എഡ്യൂക്കേഷൻ വേണം എന്ന് പറഞ്ഞ് ചോദിച്ചു വാങ്ങുന്നു, അതാണ് ലൈഫ്. ദെൻ ചിലരെന്ത് ചെയ്യുന്നു, ചോദിച്ചു വാങ്ങില്ല, കിട്ടിയെങ്കിൽ വാങ്ങിക്കാം അല്ലെങ്കിൽ വേണ്ട എന്നുള്ള ആറ്റിറ്റ്യൂഡിൽ ഇരിക്കുന്നു, അതാണ് ഡെത്ത്. അപ്പോൾ ചില സ്ത്രീകൾ എഡ്യൂക്കേഷൻ ക്ലെയിം ചെയ്യുന്നു, ഇറ്റ് ഈസ് ഈക്വൽസ് ടു ലൈഫ്, ആൻഡ് സം വിമൻസ് നോട്ട് ബീയിങ് റെഡി ടു ക്ലെയിം ദി എഡ്യൂക്കേഷൻ. സോ അവരെന്നെയാണ് നമ്മൾ ഡെത്തിനായിട്ട് കമ്പയർ ചെയ്യുന്നത്. ദെൻ നെക്സ്റ്റ് പാരഗ്രാഫ് ഈസ് അബൌട്ട് ദി വീക്ക്നെസ്സസ് ഓഫ് യൂണിവേഴ്സിറ്റി ലേണിംഗ്. വൺ ഓഫ് ദി weakness of university learning of the store of knowledge and opinions that has been handed down through academic training has been is almost total erasure of women's experience and thought from the curriculum and its exclusion of women as a members of the academic community. So ivide parayunnathu the weakness endanu vechu kaniyale ഹയർ അതോറിറ്റിയിൽ ആരും മാത്രമേ ഉള്ളൂ, മെൻ മാത്രമേ ഉള്ളൂ. ദ കരിക്കുലം പ്രിപ്പറേഷനിലും മെൻ മാത്രമേ ഉള്ളൂ. ആൻഡ് ദി കംപ്ലീറ്റ്ലി അവോയ്ഡ് ഓർ ഇറേസ് ദ വിമൻസ് എക്സ്പീരിയൻസ് ആൻഡ് തോട്ട് ഫ്രം ദ കരിക്കുലം. സ്ത്രീകളുടെ ചിന്തകളോ അല്ലെങ്കിൽ എക്സ്പീരിയൻസുകളോ ഒന്നും തന്നെ കരിക്കുലത്തിൽ ഇല്ല. അതുപോലെ തന്നെ അക്കാദമിക് കമ്മ്യൂണിറ്റിയിലും വിമൻ മെമ്പേഴ്സ് ഇല്ല. Today, with increasing number of women students in nearly every branch of higher learning, we still see very few women in the upper level of faculty and administration in most institutions. ഇപ്പോൾ സ്ത്രീ സ്റ്റുഡൻസിൻ്റെ എണ്ണം കൂടി കൂടി വരുന്നുണ്ടെങ്കിലും നമുക്ക് യൂണിവേഴ്സിറ്റിയിൽ നമ്മുടെ അതോറിറ്റീസിൻ്റെ ഇതിലും അതുപോലെ തന്നെ അഡ്മിനിസ്ട്രേഷനിലും എല്ലാം തന്നെ നോക്കിയാൽ കാണാം സ്ത്രീകളുടെ സാന്നിധ്യം വളരെ കുറവാണ്. യൂണിവേഴ്സിറ്റിയുടെ അഡ്മിഷൻ വിങ്ങിലും അത് വിമൻസ് ഇല്ല, അതുപോലെ തന്നെ കരിക്കുലത്തിലുമില്ല. ഇപ്പോൾ എക്സാമ്പിളിൽ നമ്മൾ ഇവിടെ റിച്ച് പറയുന്നത് അവരുടെ കോളേജ് തന്നെ എടുത്തു നോക്കാനാണ്, അതായത് ഈ ഡൗഗ്ലസ് കോളേജ് തന്നെ എടുത്തു നോക്കാനാണ് റിച്ച് പറയുന്നത്. ദെൻ ഡൗഗ്ലസ് കോളേജ് ഇറ്റ്സെൽഫ് ഇസ് എ വിമൻസ് കോളേജ് ഇൻ എ യൂണിവേഴ്സിറ്റി അഡ്മിനിസ്ട്രേറ്റഡ് ഓവർവെയിലിംഗ്ലി മെൻ, ഹൂ ഇൻ ടേൺ ആർ ആൻസറബിൾ ടു ദ സ്റ്റേറ്റ് ലെജിസ്ലേറ്റർ, അഗെയിൻ കമ്പോസ്ഡ് പ്രിഡോമിനൻ്റ്ലി ഓഫ് മെൻ. But the most significant fact for you is that what you learn here, the
very tests you read, the lectures you hear, the way you studies are divided into categories and fragmented one from the other. All this reflects to a very large degree neither objective reality nor an accurate picture of the past nor a group of rigorously tested observations about human behavior. സോ പറയുന്നത് ഇവിടെയുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ കാണുന്നതും പഠിക്കുന്നതുമായ എല്ലാ കാര്യങ്ങളും മെന്നിൻ്റെ പെർസ്പെക്റ്റീവിലുള്ളതാണെന്നാണ് പറയുന്നത്. ദെൻ വാട്ട് യു ക്യാൻ ലേൺ ഹിയർ, ദാറ്റ് മീൻസ് ദ ഡൗഗ്ലസ് കോളേജ്, ഡൗഗ്ലസ് മാത്രമല്ല ഏത് കോളേജ് എടുത്ത് നോക്കിയാലും, ഇസ് ഹൗ മെൻ ഹാവ് പെർസീവ്ഡ് ആൻഡ് ഓർഗനൈസ്ഡ് ദെയർ എക്സ്പീരിയൻസ്, ദെയർ ഹിസ്റ്ററി, ദെയർ ഐഡിയാസ് ഓഫ് സോഷ്യൽ റിലേഷൻഷിപ്സ്, ഗുഡ് ആൻഡ് ഈവിൾ, സിക്നെസ് ആൻഡ് ഹെൽത്ത് അറ്റ്സെട്ര. വെൻ യു റീഡ് ഓർ ഹിയർ അബൌട്ട് ഗ്രേറ്റ് ഇഷ്യൂസ്, മേജർ ടെക്സ്റ്റ്, ദ മെയിൻ സ്ട്രീം ഓഫ് വെസ്റ്റേൺ തോട്ട്, യു ആർ ഹിയറിംഗ് അബൌട്ട് വോട്ട് മെൻ, അബൌട്ട് ഓൾ വൈറ്റ് മെൻ ഇൻ ദ മെയിൻ സബ്സ്റ്റിറ്റി have decided is important. അപ്പോൾ ഇവിടെ നമ്മൾ എഡ്യൂക്കേഷൻ്റെ ഭാഗത്ത് നമ്മൾ പഠിക്കാനെടുക്കുന്ന ടെക്സ്റ്റ് നോക്കി കഴിഞ്ഞാലും അതുപോലെ തന്നെ ഏതൊരു കാര്യം എടുത്ത് നോക്കിയാലും തോട്ട് നോക്കിയാലും എല്ലാം തന്നെ ആരുടെ ആയിരിക്കും, മെന്നിൻ്റെ ആയിരിക്കും. വിമണിൻ്റെ ഒരു ടെക്സ്റ്റ് പോലും നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. ദെൻ പിന്നെ പറയുന്നുണ്ട് ഏതൊരു വെസ്റ്റേൺ തോട്ട് എടുത്ത് നോക്കിയാലും ഗേറ്റ് ഇഷ്യൂസ് എടുത്ത് നോക്കിയാലും എല്ലാം നമ്മൾ ആരുടെ കോൺസെപ്റ്റാണ് വായിക്കുന്നത്, മെന്നിൻ്റെയാണ്. ദെൻ ഷീ കോട്ടഡ് ദാറ്റ് എസ്പെഷ്യലി വൈറ്റ് മെൻ, അതായത് അന്നത്തെ കാലത്ത് നമുക്കറിയാവുന്ന കാര്യമാണ് ഏറ്റവും കൂടുതൽ സ്വാതന്ത്ര്യം ആയിരിക്കുന്നു വൈറ്റ്സിനായിരുന്നു, ബ്ലാക്സിനൊരു ഡിസ്ക്രിമിനേഷനോടുകൂടി കണ്ട ഒരു ടൈമായിരുന്നു അത്. Black and other minority peoples have for some time recognized that their racial and ethnic experience was not accounted for in the studies broadly labeled human and that even the sciences can be racist. പറയുന്നു നമ്മൾ ബ്ലാക്സിൻ്റെ കാര്യമാണ്, അവരെ വളരെയധികം രീതിയിൽ മാറ്റി നിർത്തിയിരുന്നു. ഇപ്പോൾ സയൻസ് റിലേറ്റഡ് ആയിട്ടുള്ള സ്റ്റഡീസിലായാലും നമുക്ക് ആ ഒരു സെപ്പറേഷൻ കാണാനായിട്ട് സാധിക്കും. For many reasons, it has been more difficult for women to comprehend our exclusion and to realize that even our science can be sexist. പറയുന്നത് ഇനി സ്ത്രീകളുടെ കാര്യം നോക്കുകയാണെങ്കിൽ കുറേ കാര്യത്തിൽ വിമണിനെ മാറ്റി നിർത്തിയതായിട്ട് കാണാനായിട്ട് സാധിക്കും. അവർക്ക് നമുക്ക് തോന്നും സയൻസ് അത് അടക്കം ഇങ്ങനെ വംശീയത കാണിക്കുന്നുണ്ടോ എന്ന് തോന്നിപ്പോ. For one thing, it is only within the last 100 years that higher education has grudgingly been opened up to women at all, even to white middle class women. ഇനി ആകെ കൂടി നമുക്ക് കാണാൻ പറ്റുന്ന ഒരു മാറ്റം, അതായത് ലാസ്റ്റ് 100 ഇയേഴ്സിനുള്ളിൽ ഹയർ എഡ്യൂക്കേഷൻ രംഗത്ത് കാണാൻ പറ്റുന്ന ഒരു മാറ്റം എന്താണ്, ഒരു ഹയർ എഡ്യൂക്കേഷൻ ആർക്കും കൂടി ഓപ്പൺ ചെയ്ത് കൊടുത്തിരിക്കുന്നു, വിമണിന് ഓപ്പൺ ചെയ്ത് കൊടുത്തിരിക്കുന്നു. ബട്ട് ഏത് വിമണിന് മാത്രമാണുള്ളത്, വൈറ്റ് മിഡിൽ ക്ലാസ് വിമണിന് മാത്രമേ ഉള്ളൂ. And many of us have found ourselves poring eagerly over books with the title like The Descent of Man, Man and His Symbols, then The Phenomenon of Man, The Future of Man, Man and Machine, From Man to Man, May Man Prevail, Man, Science and Society, or One-Dimensional Man, books pretending to describe a human reality that does not include over one half of the human species. So, ഇനി നമ്മൾ ഹയർ എഡ്യൂക്കേഷൻ ജോയിൻ ചെയ്തു, നമ്മളിപ്പോൾ അവിടെ പഠിക്കാൻ ചെന്ന് ഒരു ടെക്സ്റ്റ് ബുക്ക് എടുത്ത് റെഫർ ചെയ്യാനായിട്ട് നോക്കുകയാണെങ്കിലും എല്ലാ ടെക്സ്റ്റിലും നമുക്ക് കാണാൻ പറ്റുന്നത് മാനിനെ കുറിച്ചിട്ടായിരിക്കും. മെയിൽ റൈറ്റേഴ്സാണ്, മെയിൽ കോൺസെപ്റ്റാണ്, അവർ അവരെ കുറിച്ച് മാത്രമേ എഴുതിയിട്ടുണ്ടാവുള്ളൂ. പിന്നെ അതിൽ ആരുണ്ടാവില്ല, ബ്ലാക്സും അതർ മൈനോറിറ്റീസും ഉണ്ടാവില്ല. അതുപോലെ തന്നെ എല്ലാ ബുക്സുകളും ആരെക്കുറിച്ച് മാത്രമായിരിക്കും, ഈ മെന്നിനെ കുറിച്ചിട്ട് മാത്രമായിരിക്കും. അപ്പോൾ നമുക്കങ്ങനെ നോക്കുമ്പോൾ ഈ ഹ്യൂമണിനെ കുറിച്ചിട്ടുള്ള പഠനമാണെന്ന് പറഞ്ഞിട്ടാണ് ഈ ബുക്സൊക്കെ എഴുതിയിരിക്കുന്നതെങ്കിലും റിയാലിറ്റി ഈസ് ഡസ് നോട്ട് ഇൻക്ലൂഡ് ഓവർ വൺ ഹാഫ് ഓഫ് ദി ഹ്യൂമൻ സ്പീഷീസ്, അതായത് മെന്നിനെ മാത്രമേ അവർ ആഡ് ചെയ്തിട്ടുള്ളൂ, ബാക്കിയുള്ള ഒരാളിനി അവർ ആ പഠനത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റില്ല.
Less than a decade ago, with the rebirth of the feminist movement in the country, women students and teachers in a number of universities began to demand and set up women's studies courses to claim a women-directed education. സോ ഇനി ഫെമിനിസ്റ്റ് മൂവ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് കുറച്ച് യൂണിവേഴ്സിറ്റീസൊക്കെ ഡിമാൻഡ് ചെയ്യുന്നുണ്ട് വിമൻ സ്റ്റഡി കോഴ്സസും അതുപോലെ തന്നെ ടു ക്ലെയിം വിമൻ ഡയറക്റ്റഡ് എഡ്യൂക്കേഷൻ, സ്ത്രീകളുടേതായ ഒരു സ്റ്റഡീസൊക്കെ വേണമെന്നൊക്കെ പറയുന്നു. വിമൻസ് റൈറ്റിംഗ് വെച്ച് വിമൻ സ്റ്റഡീസ് കോഴ്സ് ഇൻട്രൊഡ്യൂസ് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. ടു ഹെൽപ്പ് ടു മോൾഡ് വിമൻസ് എബിലിറ്റീസ്, എന്നതിന് വേണ്ടിയിട്ടാണ് സ്ത്രീകളുടെ എബിലിറ്റീസ് മോൾഡ് ചെയ്യാനായിട്ട്. And despite the inevitable accusations of unscholarly group therapy, fadism, etc., despite backlash and budget cuts, women's studies are still growing, offering to more and more women new intellectual grasp on their lives, new understanding of history, a fresh vision of the human experience, and also a critical basis for evaluating what they hear and read in other courses and in the society at large. So ഇവിടെ അൺസ്കോളർലി ഗ്രൂപ്പ് തെറാപ്പി ആൻഡ് ഫാഡിസം എന്നൊക്കെ പറയുന്നുണ്ട്. സോ അൺസ്കോളർലിയുടെ മീനിങ് നമുക്ക് എല്ലാവർക്കും ഫെമിലിയർ ആണ്. നോട്ട് എന്താണ് പറയുക, നോട്ട് ദാറ്റ് മച്ച് സ്കോളർലി, അത്ര അറിവ് ലഭിക്കുന്ന തരത്തിലല്ല എന്ന് പറയുന്നുണ്ട്. ദെൻ ഗ്രൂപ്പ് തെറാപ്പി മീൻസ് വൺ ഓർ മോർ തെറാപ്പീസ് ട്രീറ്റ് എ സ്മോൾ ഗ്രൂപ്പ് ഓഫ് ക്ലയൻസ് ടുഗെദർ. അതായത് ഈ വുമൺ സ്റ്റഡീസിനെ അവർ താഴ്ത്തിക്കെട്ടാനുള്ള എല്ലാ വഴിയും നോക്കുകയാണ്. അതിനത്ര വാല്യൂ ഒന്നുമില്ല അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് താഴ്ത്തിക്കെട്ടാനായിട്ട് നോക്കുന്നു. ബ്ലാക്ക് ലാഷ് മീൻസ് എ സ്ട്രോങ് നെഗറ്റീവ് റിയാക്ഷൻ ബൈ എ ലാർജ് നമ്പർ ഓഫ് പീപ്പിൾ, നെഗറ്റീവ് റിയാക്ഷൻ കൊടുക്കുന്നു. ഫാഡിസം മീൻസ് എ ടെൻഡൻസി ടു ലുക്ക് ടു എ സ്റ്റൈൽ ആറ്റിറ്റ്യൂഡ് ഓർ ഇൻട്രസ്റ്റ് ഫോർ എ വെരി ഷോർട്ട് സ്പാൻ ഓഫ് ടൈം. അതാണ് ഫാഡിസം എന്ന് പറയുന്നത്. ഒരു കുറച്ച് സ്പാൻ ഓഫ് ടൈമിലൊക്കെ നിലനിൽക്കുന്നതാണ് ഈ വുമൺ സ്റ്റഡീസ്, അതിന് വലിയ സാധ്യതകളൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് നെഗറ്റീവ് അടിച്ച് വിടുന്ന ഒരു സൊസൈറ്റി. പക്ഷേ അതിനെയൊക്കെ മറികടന്നുകൊണ്ട് വിമൺ സ്റ്റഡീസ് വളർന്നു വരികയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ വളർന്നു വരുന്നതിന് ഒപ്പം തന്നെ എന്താണ് ഒരു ഇൻ്റലക്ച്വൽ ഗ്രാസ്പ് വിമൻസിന് കിട്ടുന്നു. അതുപോലെ തന്നെ ന്യൂ അണ്ടർസ്റ്റാൻഡിങ് ഓഫ് ഹൗ ഹിസ്റ്ററി, വിമൻ്റെ ഹിസ്റ്ററിനെ കുറിച്ചിട്ടൊരു പുതിയ അണ്ടർസ്റ്റാൻഡിങ് അവർക്ക് കിട്ടുന്നുണ്ട്. ദെൻ അതുപോലെ തന്നെ ഒരു ഫ്രഷ് വിഷൻ ഓഫ് ദി ഹ്യൂമൻ എക്സ്പീരിയൻസ് അതെല്ലാം കൂടി ലഭിക്കുകയാണ് ചെയ്യുന്നത്. ബട്ട് മൈ ടോക്ക് ഇസ് നോട്ട് റിയലി അബൌട്ട് വിമൻ സ്റ്റഡീസ് മച്ച് ആസ് ഐ ബിലീവ് ഇൻ ദ സ്കോളർലി സയൻറ്റിഫിക് ആൻഡ് ഹ്യൂമൻ നെസസിറ്റി. സോ നമ്മളിവിടെ ഓൾറെഡി പറഞ്ഞു, എനിക്ക് ഇവിടെ വിമൻ സ്റ്റഡീസിനെ കുറിച്ചിട്ടല്ല പറയേണ്ടത്, ഏരിയ എവിടെയാണ്, സ്കോളർലി സയൻറ്റിഫിക് ആൻഡ് ഹ്യൂമൻ നെസസിറ്റി, അതായത് ആവശ്യകത, അതിനൊക്കെ കുറിച്ചിട്ടാണ് പറയാനുള്ളത്. വൈൽ ഐ തിങ്ക് ദാറ്റ് എനി ഡൗട്ട്ലെസ് സ്റ്റുഡൻറ്റ് ഹാസ് എവറിത്തിങ് ടു ഗെയിൻ ബൈ ഇൻവെസ്റ്റിഗേറ്റിംഗ് ആൻഡ് എൻറോളിങ് ഇൻ വിമൻ സ്റ്റഡീസ് കോഴ്സസ്, I want to suggest that there is a more essential experience that you owe yourself, one which courses in women's studies and women's studies can greatly enrich, but which finally depend on you in all your interactions and yourself and your world. This is the experience of taking responsibility toward yourself. So in the next point, ടേക്കിംഗ് റെസ്പോൺസിബിലിറ്റി യുവർ സെൽഫ് എന്നുള്ളതാണ്. റെസ്പോൺസിബിലിറ്റി നമ്മൾ ഏറ്റെടുക്കുന്നു, അതായത് വുമൻസ് സൊസൈറ്റിയിൽ ഇങ്ങനെ എഴുതി വച്ചിട്ടുണ്ട്. എന്താണ് പ്രീ റിട്ടൺ റോൾസാണ് സ്ത്രീകൾക്കുള്ളത്, സ്ത്രീകൾ ഇന്ന കാര്യങ്ങൾ മാത്രമേ ചെയ്യാനായിട്ട് പാടുള്ളൂ, അവർക്ക് ഇങ്ങനെ പ്രത്യേകമായിട്ട് വലിയ വലിയ കാര്യങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, സ്ത്രീകൾ ഒരു കുറച്ച് കഴിഞ്ഞാൽ പുരുഷന്മാരെ ആശ്രയിച്ച് ജീവിക്കേണ്ടവരാണ്, അവരെന്നും പുരുഷന്മാരെ ആശ്രയിച്ച് ജീവിക്കുന്നവരാണ്, അങ്ങനെയുള്ള ഒരു കോൺസെപ്റ്റാണ് ഇത്രയും കാലം ഉണ്ടായിരുന്നത്. സോ ആൻഡ്രി റിച്ച് പറയുന്നത് അതിൽ നിന്നെല്ലാം പുറത്തു വരിക, ടേക്കിംഗ് റെസ്പോൺസിബിലിറ്റി ടുവേർഡ്സ് യുവർ സെൽഫ്, നിങ്ങൾ തന്നെ എന്ത് ചെയ്യണം, സ്വയം ഉത്തരവാദിത്തം ഏറ്റെടുക്കണം. ഇവിടെ നിങ്ങൾ നിർദ്ദേശിക്കുന്നത് ഡൗളസിലുള്ള വിമൻ സ്റ്റുഡൻസിനെയാണ്. Our upbringings as women has so often told us that this should come second to our relationships and responsibilities to other people. We have been offered ethical models of the self-denying wife and mother, intellectual model of the brilliant but slapdash dilettante
who never commits herself to anything the whole way, or the intelligent woman who denies her intelligence in order to seem more feminine, or who sits in passive silence even when she disagrees inwardly with everything that is being said around her. സോ ഇവിടെ ഉദ്ദേശിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ സൊസൈറ്റിയിലുള്ള ഒരു വിമൺ, ഒരു ഐഡിയൽ വിമൺ എന്ന് പറഞ്ഞാൽ ആരാണ്? അഭിപ്രായങ്ങൾ നമ്മൾ ഇങ്ങനെ അഭിപ്രായങ്ങളൊന്നും പറയാതെ സൈലൻ്റായിരിക്കുക, മറ്റുള്ളവർ പറയുന്നത് കേൾക്കുക, പുരുഷന്മാരെന്ത് പറഞ്ഞോ അത് ചെയ്യുക, കല്യാണം കഴിക്കുക, അമ്മയാവുക, ഇങ്ങനെയുള്ള ഒരു റോളൊക്കെയാണ് നമ്മുടെ സൊസൈറ്റിയിൽ സ്ത്രീകൾക്കുള്ളത്. ഇത് പറയുന്നത് ആൻഡ്രൂ റിച്ചിൻ്റെ കാലഘട്ടത്തിലുള്ളതാണ് കേട്ടോ. അതായത് ഡൗഗ്ലസ് ലാ സ്പീച്ച് നടന്ന ടൈം 1977, ഐ തിങ്ക് സെക്കൻഡ് വേവ് ഓഫ് ഫെമിനിസമാണ്, ആ ടൈമിലാണ് ഈ റിച്ച് ഇത് പറയുന്നത്. അപ്പം അങ്ങനെയുള്ള ഒരു റോള് മാത്രമേ അന്നത്തെ കാലത്ത് സ്ത്രീകൾക്ക് ഉണ്ടായിരുന്നുള്ളൂ. കോളേജിൽ പോവുക, പഠിക്കുക, ഹയർ എഡ്യൂക്കേഷൻ, ആ ഒരു കോൺസെപ്റ്റ് ഒന്നും ഇല്ല. അപ്പം ഇവിടെ ഈ സ്റ്റുഡൻസിനോട് റിച്ച് പറയാണ്, ആ കോൺസെപ്റ്റിനെ നിങ്ങൾ ബ്രേക്ക് ചെയ്യണം. ചില സ്ത്രീകൾ എന്ത് ചെയ്യും, അവർക്ക് പഠിക്കാനുള്ള കഴിവുണ്ടാവും, പക്ഷേ അവരെന്ത് ചെയ്യും, ഇൻ്റലിജൻസ് ഒന്നും എന്ത് ചെയ്യില്ല, പുറത്തെടുക്കില്ല. എന്തിനു വേണ്ടിയിട്ട്? കൂടുതൽ ഫെമിനൈനായിട്ട് തോന്നാൻ വേണ്ടിയിട്ട്. അതായത് ഞാനൊരു ഐഡിയൽ വിമൺ ആണ് എന്ന് ആൾക്കൾ തോന്നിച്ചോട്ടെ എന്നൊരു ഇതിൽ അവരവരെ ഇൻ്റലിജൻസൊക്കെ മൂടി വയ്ക്കുന്നു, അവരെ സൈലൻസിൽ ഇരിക്കുന്നു. ഒരു കുടുംബിനി എന്നുള്ള ഒരു മോഡലിലോട്ട് വരാൻ വേണ്ടിയിട്ട് അവരവിടെ ഇരിക്കുകയാണ് ചെയ്യുന്നത്. സോ അങ്ങനെയൊന്നും ഇരിക്കരുതെന്നാണ് റിച്ച് പറയുന്നത്. നമ്മുടെ ആ ഇൻ്റലിജൻസിനെ നമ്മൾ യൂസ് ചെയ്യണമെന്ന് പറയുന്നു. നമ്മൾ നമ്മളേതായിട്ട് ചിന്തിക്കണം എന്നൊക്കെയാണ് പറയുന്നത്. ആ പ്രീ റിട്ടൺ ആയിട്ടുള്ള ആ റോള് നമുക്ക് വേണ്ട, അത് നമ്മൾ ചേഞ്ച് ചെയ്യണമെന്ന് റിച്ച് പറയും. റെസ്പോൺസിബിലിറ്റി ടു യുവർ സെൽഫ് മീൻസ് റിഫ്യൂസിങ് ടു ലെറ്റ് അതേഴ്സ് ടു ഡു യുവർ തിങ്കിങ്, ടോക്കിങ് ആൻഡ് നെയ്മിങ് ഫോർ യു. ഇറ്റ് മീൻസ് ലേണിങ് ടു റെസ്പെക്ട് ആൻഡ് യൂസ് യുവർ ഓൺ ബ്രെയിൻ ആൻഡ് ഇൻസ്റ്റിങ്സ്, ഹാൻഡ്സ് ഗ്രാപ്പിംഗ് വിത്ത് ഹാർഡ് വർക്ക്. അപ്പോൾ ഇവിടെ റെസ്പോൺസിബിലിറ്റി ടു യുവർ സെൽഫ് എന്നുള്ളതിൻ്റെ എക്സ്പ്ലനേഷനാണ് കൊടുക്കുന്നത്. ഇറ്റ് മീൻസ് റിഫ്യൂസിങ് ടു ലെറ്റ് അതേഴ്സ് ഡു യുവർ തിങ്കിങ്, ടോക്കിങ് ആൻഡ് നെയ്മിങ് ഫോർ അതേഴ്സ്. അതായത് നിങ്ങൾക്ക് നിങ്ങൾ എന്ത് ചെയ്യാം, നിങ്ങളുടെ കാര്യം നിങ്ങൾ മാത്രം ചെയ്യുക, മറ്റുള്ളവരെ ചെയ്യാൻ അനുവദിക്കാതിരിക്കുക. അതായത് ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നതിൻ്റെ ഇടയിൽ ഒരാൾ പറയും, ഏ അങ്ങനെ ചെയ്യണ്ട, നിങ്ങളിങ്ങനെ ചെയ്താൽ മതി എന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് പറയണം? നമ്മൾക്ക് തുറന്ന് പറയാനുള്ള ഒരു കഴിവ് നമുക്ക് വേണം, വേണ്ട എൻ്റെ ഡിസിഷൻസാണ് ഞാനെടുത്തോണ്ട് എന്ന് പറയണം. അതുപോലെ തന്നെ നമ്മൾ സംസാരിക്കുമ്പോൾ ഒരാളുടെ കയറിയിട്ട് പറയുന്നു. അതായത് സാധാരണ ഇവിടെ ഇപ്പോൾ ആ കാലഘട്ടത്തിലൊക്കെ ആണെങ്കിൽ സ്ത്രീകൾക്ക് സംസാരിക്കാനുള്ള വോയിസ് ഇല്ല, അതിൻ്റെ അവർക്ക് വേണ്ടി പുരുഷന്മാരാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഇവിടെ റിച്ച് പറയണം, അങ്ങനെ വേണ്ട, നമ്മുടെ കാര്യങ്ങൾ നമ്മൾ തന്നെ സംസാരിക്കുക. അതുപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ലേണിംഗ് ടു റെസ്പെക്ട് ആൻഡ് യൂസ് യുവർ ഓൺ ബ്രെയിൻ ആൻഡ് ഇൻസ്റ്റിങ്. നമ്മൾ നമ്മുടെ ബ്രെയിൻ അതുപോലെ തന്നെ ഇൻസ്റ്റിങ്ക് യൂസ് ചെയ്യുക. അതുപോലെ തന്നെ മറ്റുള്ളവർ നമ്മൾക്ക് വേണ്ടി ഓരോ നെയിം ഇടാതിരിക്കുക, അതിനൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. നെയിം ഇടാതിരിക്കുക മീൻസ് നമ്മളതിനെ ചിലർ പെറ്റ് നെയിം വെച്ച് ഒരു തരം താഴ്ത്തുന്ന ഒരു പരിപാടി ഉണ്ട്. ദാറ്റ് മീൻസ് പെറ്റ് നെയിം വെക്കുക എന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം? ദേ കൺസിഡേർഡ് അസ് ആസ് എ പെറ്റ്. നമ്മൾ അവർക്ക് കളിപ്പിക്കാനുള്ള ഒരു പെറ്റായിട്ട് നമ്മളെ ആക്കി മാറ്റുന്നു. അപ്പോൾ അങ്ങനെ ആക്കി മാറ്റാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. ദെൻ ഇറ്റ് മീൻസ് ദാറ്റ് യു ഡു നോട്ട് ട്രീറ്റ് യുവർ ബോഡി ആസ് എ കമോഡിറ്റി വിത്ത് വിച്ച് ടു പർച്ചേസ് സൂപ്പർഫിഷ്യൽ ഇൻറ്റിമസി ഓർ ഇക്കണോമിക് സെക്യൂരിറ്റി ഫോർ അവർ ബോഡീസ് ടു ബി ട്രീറ്റഡ് ആസ് ഒബ്ജക്ട്സ്. അവർ മൈൻഡ്സ് ആർ ഇൻ എ മോറൽ ഡേഞ്ചർ. ഇറ്റ് മീൻസ് ഇൻസ്റ്റ് ദാറ്റ് ദോസ് ടു ഹൂം യു ഗീവ് യുവർ ഫ്രണ്ട്ഷിപ്പ് ആൻഡ് ലവ് ആർ ഏബിൾ ടു റെസ്പെക്ട് യുവർ മൈൻഡ്. ഇറ്റ് മീൻസ് ബീങ് ഏബിൾ ടു സേ വിത്ത് Charlotte Bronte's Jane Eyre, I have an inward treasure born with me which can keep me alive if all the extraneous delight should be withheld or offered only at a price I can't afford to keep. അപ്പോൾ ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ശരീരം മറ്റുള്ളവർ കമോഡിറ്റീസ് ആക്കാതെ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ ശരീരം നമ്മുടേതാണ്, നമ്മളതിനെ റെസ്പെക്റ്റ് ചെയ്യണം. മറ്റുള്ളവരും അതിനെ റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കണം. അങ്ങനെ റെസ്പെക്റ്റ് ചെയ്യാത്തവരാണെങ്കിൽ നമ്മൾ അവരെ അവോയ്ഡ് ചെയ്യാനായിട്ട് ശ്രമിക്കാം.
അതുപോലെ തന്നെ തന്നെ ഫ്രണ്ട്ഷിപ്പ് ലവ് ഇത് രണ്ടും കൊടുക്കുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ്? നമ്മുടെ മൈൻഡിനെ ആര് റെസ്പെക്റ്റ് ചെയ്യുന്നു അവർക്ക് നമ്മുടെ ഫ്രണ്ട്ഷിപ്പും ലവും കൊടുക്കുക. അതുപോലെ തന്നെ ഈ ഷേർലറ്റ് ബോണ്ട്രയുടെ ഒരു കോട്ട് പറയുന്നുണ്ട്. ഈ ഷേർലറ്റ് ബോണ്ട്ര പറഞ്ഞ മാതിരി നമ്മൾ എന്ത് ചെയ്യണം, ഈ ഡിസിഷൻസ് എടുക്കാനായിട്ട് നമ്മൾ തയ്യാറാവണം എന്നാണ് പറയുന്നത്. ദെൻ ജെയ്ൻ അയർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു നോവലാണ്, അത് ഇമ്പോർട്ടൻ്റ് ആണ്. എഴുതിയത് ആരാന്ന് ക്വസ്റ്റ്യൻ വരാറുണ്ട്. ഷേർലറ്റ് ബോണ്ട്ര, ഹർ പെൻ നെയിം ഈസ് കളർ ബെൽ എന്നാണ് പറയാറ്. സോ കളർ ബെൽ എന്ന് പറയാൻ കാരണം, അന്നത്തെ കാലത്ത് സ്ത്രീകൾക്ക് ബുക്സൊന്നും എഴുതാനായിട്ട് പാടില്ല. അപ്പോൾ ഇവരൊക്കെ പെറ്റ് നെയിം വെച്ചിട്ടാണ്, അതായത് പെൻ നെയിം മീൻസ് തൂലികാനാമം വെച്ചിട്ടാണ് ഇവർ എഴുതാറ്. ദെൻ